കമ്മീഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ മറ്റ് പല പെൺകുട്ടികളുടെയും പെൺകുട്ടികളുമായി അവരുടെ രക്ഷകർത്താക്കളുമായി കമ്മീഷൻ കോൺടാക്ട് ചെയ്തു. ഇന്ന് പരാതി കൊടുത്ത പെൺകുട്ടിയെയും അതുപോലെ തന്നെ സമാന അനുഭവമുള്ള മറ്റ് പെൺകുട്ടികളെയും കമ്മീഷൻ നേരിട്ട് സന്ദർശിക്കുന്നുണ്ട്. മറ്റ് കുട്ടികളെ ഫോണിൽ കോൺടാക്ട് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കോളേജിൻ്റെ ഭാഗത്തുനിന്ന് ഏതൊക്കെ തരത്തിലെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നതിനും പരിശോധിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കമ്മീഷനിൽ നേരിട്ട് കോളേജിൽ എത്തിയിരിക്കുന്നത്. തുടർന്ന് പരാതി കൊടുത്ത പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ് അടുത്തത് കമ്മീഷൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. സിസിടിവി ദൃശ്യങ്ങളിൽ ഈ സെക്യൂരിറ്റി ജീവനക്കാരല്ലാതെ രണ്ട് സാരി ഉടുത്ത ആളുകൾ ഈ കുട്ടികളെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഈ സെക്യൂരിറ്റി ജീവനക്കാർ അല്ലെങ്കിൽ ഈ സാരി ഉടുത്ത രണ്ടുപേർ കോളേജിലെ ജീവനക്കാരായിരിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഇവിടുത്തെ പ്രിൻസിപ്പാള് നേരെ തിരിച്ചുമാണ് പറഞ്ഞത്. അപ്പോൾ ആ രണ്ട് സാരി ഉടുത്ത ജീവനക്കാരാരാണ് ഈ കുട്ടികളെ വിളിച്ചുകൊണ്ട് പോകുന്നത് കണ്ടെത്തേണ്ടതില്ലേ? പോലീസിന് നിഷ്പ്രയാസം കണ്ടെത്താൻ കഴിയുന്ന കാര്യമല്ലേ ഇത്? തീർച്ചയായിട്ടും അത് കണ്ടെത്തണമല്ലോ. അവിടെ നിന്നാണല്ലോ ഈ പ്രശ്നങ്ങളുടെ തുടക്കം. അത് കണ്ടെത്തണം. ഇപ്പോൾ ഇത് 2017 ഇതുപോലൊരു പരാതി ഉയർന്നു വന്നിരുന്നു കണ്ണൂരിൽ. 2018 പാലക്കാടാണെന്ന് തോന്നുന്നു മറ്റൊരു പരാതി ഉയർന്നു വന്നു. പക്ഷേ അതിനേക്കാൾ വളരെ ഗുരുതരവും ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഒരു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വിവസ്ത്രയായി കടന്നു വരുന്ന ഒരു പെൺകുട്ടി, അവളുടെ നിസ്സഹായാവസ്ഥ, അവളുടെ അപകർഷതാബോധം, അവളുടെ ആത്മസംഘർഷം, അവൾ അനുഭവിക്കുന്ന തീവ്രമായ വേദന, അതൊന്നും വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയുന്നതിന് അപ്പുറമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്നത്തെ യുവത്വം എന്ന് പറയുന്നത് നാളെയുടെ നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തിയും സമ്പത്തുമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് കലാലയങ്ങൾ, ക്യാമ്പസുകൾ. ഇന്ന് നമ്മുടെ രാജ്യത്തെ പല ക്യാമ്പസുകളിലും ശിരോവസ്ത്രം അടക്കമുള്ള വസ്ത്രം മാറ്റുന്നതിനെതിരെ പല സമരങ്ങളും പല പ്രതിഷേധങ്ങളും നടക്കുന്നത് ഈ വർത്തമാന ഇന്ത്യയിലാണ് എന്നുള്ളത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് ആവശ്യപ്പെടുമല്ലോ, കോളേജിനോട് അത് ആവശ്യപ്പെടും. ആ ദൃശ്യങ്ങൾ ആവശ്യപ്പെടും. അതെ അതെ, ഇന്ന് തന്നെ ആവശ്യപ്പെടും. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും, അങ്ങനെ എന്തെങ്കിലും? അല്ല, ഇത് സംബന്ധിച്ച് പോലീസിൻ്റെ അടുത്ത് കമ്മീഷൻ, വനിതാ കമ്മീഷൻ ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിനോട് കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെടും, റൂറൽ SPയോട്.